മറ്റൊരു പുതിയ വിഭവമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ഷോബാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം ഒരു തനി നാടൻ വിഭവമാണ്. എന്താണെന്ന് വെച്ചാൽ വറുത്തരച്ച കോഴിക്കറിയും പിടിയുമാണ്. ഇത് നല്ലൊരു സ്വാദുള്ള വിഭവമാണ് കേട്ടോ. നമ്മൾക്ക് ഈ കോഴി വേവിച്ച് അതിലേക്ക് നമ്മൾ ഈ അരിപ്പൊടി ഇതിൻ്റെ പിടിയിട്ട് വേവിച്ചെടുക്കുന്നതാണിത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി നമ്മൾ കോഴി എടുത്തിട്ടുണ്ട്. ഇതൊരു 1/2 കിലോ കോഴിയേ ഉള്ളൂ, കുറച്ചേ ഉണ്ടാകുന്നുള്ളൂ. പിന്നെ അതിലേക്ക് വേണ്ട മസാലകൾ: 1 ടീസ്പൂൺ പെരുംജീരകം എടുത്തിട്ടുണ്ട്, 5-6 ഗ്രാമ്പു, 4-5 ഏലക്കായ്, ചെറിയ 2 കഷ്ണം പട്ട, പിന്നെ മുളക്, വറ്റൽമുളക്, ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്. മല്ലിയാണ് ചേർക്കുന്നത്, മല്ലിപ്പൊടിയല്ല. പിന്നെ 10-12 വെള്ളുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഇഞ്ചി മുറിച്ചത് എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ കുറച്ച് നീളത്തിൽ കനം കുറച്ച് മുറിച്ചത് എടുത്തിട്ടുണ്ട്, അതൊരു കപ്പ് ഉണ്ടാവും. പിന്നെ 2 വലിയ ഉള്ളി സവാള നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ 2 ചെറിയ ഉരുളക്കിഴങ്ങ് മുറിച്ചത്, 4 ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, വലുതാണെങ്കിൽ 2 എണ്ണം മതി. പിന്നെ ഇതിലേക്ക് വറുത്തരയ്ക്കാൻ വേണ്ട തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു വലിയ കപ്പ് ചിരണ്ടിയ തേങ്ങയാണ്. പിന്നെ പിടിക്ക് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, 1 കപ്പ് പത്തിരിപ്പൊടിയാണിത്. പിന്നെ നമുക്ക് വറവിടാൻ അവസാനം ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ഇതിന് അവസാനം ചേർക്കാം മല്ലിയില അരിഞ്ഞു വെച്ചത്. പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്. പിന്നെ ഉപ്പ് എടുത്തിട്ടുണ്ട്. ആദ്യമായി നമ്മൾക്ക് കോഴിക്കറിയിൽ ചേർക്കാനുള്ള അരിപ്പൊടി കൊണ്ടുള്ള പിടി ഉണ്ടാക്കാം. ഇനി നമുക്ക് പിടിക്ക് വേണ്ടുന്ന ഈ അരിപ്പൊടി ചൂടുവെള്ളത്തിലിട്ടൊന്ന് ഇളക്കി മൂടി വയ്ക്കാം. അതിന് നമുക്ക് ആദ്യമായി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. പിന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. താഴ്ത്തി വയ്ക്കാം. അത് നമ്മൾക്ക് അരിപ്പൊടി കുറേശ്ശെ അതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കപ്പ് അരിപ്പൊടിക്ക് 1 കപ്പിന് 1.5 കപ്പ് വെള്ളമാണ്. പിന്നെ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുഴയ്ക്കുമ്പോൾ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾക്കിത് മൂടി വെച്ച് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മൾ നേരത്തെ തിളച്ച വെള്ളത്തിൽ ഇട്ട് ഇളക്കി വെച്ചിരുന്ന അരിപ്പൊടി നമുക്ക് തുറന്ന് നോക്കാം. നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. ഇത് കുറച്ചുകൂടെ ഒരു വെള്ളം വേണം. ഇത് തിളപ്പിച്ചാറിയ വെള്ളമാണ്. നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അതായത് ഇങ്ങനെ കുഴച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് വേവാനുള്ള വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾക്ക് അരിപ്പൊടി കുഴച്ചത് ഇതിൽ ചെറുതായിട്ട് പിടിച്ചിടാം. ചെറിയ ഉണ്ടകളാക്കിയും ഇടാം. അതായത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് പിടി. ഇനി നമ്മൾക്കിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അത് ഫുള്ള് വേവേണ്ട ആവശ്യമില്ല, പകുതി വെന്താൽ മതി. നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഇത് തിളച്ച വെള്ളത്തിൻ്റെ മേലെ വെച്ചോ. ഇനി നമുക്കിത് മൂടി വയ്ക്കാം. ഇത് നമ്മൾക്കൊന്ന് തുറന്ന് നോക്കാം. പകുതി വെന്തിട്ടുണ്ട്. ഇതിന് നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ആറാൻ വയ്ക്കാം. നമ്മൾക്ക് വറുത്തരച്ച കോഴിക്കറിയിലേക്ക് വേണ്ട മസാലകളൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അതൊരു പാത്രം വെച്ച് സ്റ്റൗ കത്തിച്ചിട്ട് പാത്രം ഇവിടെ ചൂടായി. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്.
ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാം, അവരവർ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്കിതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം ആദ്യം. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെള്ളുള്ളിയും ഇട്ട് കൊടുക്കാം. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന മസാലകൾ ഗ്രാമ്പു, പട്ട, ഏലക്ക, പിന്നെ പെരുംജീരകം, കുരുമുളക് ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേർക്കണം. ചുവന്ന മുളക് ചേർക്കണം. പിന്നെ മല്ലിയും കൂടെ ചേർക്കണം. എല്ലാം കൂടി ഒന്ന് ഇളം ചുവപ്പാകുന്നത് വരെ ഒന്ന് വഴറ്റണം. ഇവിടെ ഇളം ചുവപ്പായിട്ടുണ്ട്. നമ്മൾക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. അധികം ഒരു മസാലയൊന്നും ഇതിന് ഉപയോഗിക്കുന്നില്ല. നമ്മൾ പണ്ടൊക്കെ നാടൻ കോഴിക്കറിയിലൊന്നും അധികം ഒരു മസാലയൊന്നും ഉപയോഗിക്കാറില്ല. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതേ ഈ ചൂടുള്ള പാത്രത്തിൽ തന്നെ നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമായ തേങ്ങയൊന്ന് വറുത്തെടുക്കാം. ആദ്യമായി നമ്മൾക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന 1 കപ്പ് തേങ്ങ ചിരണ്ടിയത് ചേർക്കണം. നല്ല ചുവപ്പ് നിറാവുന്നത് വരെ വറുക്കണം. ഇതിലേക്ക് നമ്മൾ 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ തേങ്ങ വേഗം ചുവന്ന് കിട്ടും. തേങ്ങ വറക്കുമ്പോൾ ഇങ്ങനെ ചുവന്നിരിക്കണം. എല്ലാം ഒരേമാതിരി ചുവന്നിട്ട് വരണം. അതാണ് അതിൻ്റെ പാകം. നമ്മൾക്ക് കോഴി ഉണ്ടാക്കാൻ തുടങ്ങാം. അത് സ്റ്റൗ കത്തിച്ച് ഒരു പാത്രം വയ്ക്കുക. കുറച്ച് വലിയ പാത്രം വയ്ക്കുന്നതാണ് നല്ലത്. പാത്രം ചൂടായിട്ട് ഇതിലേക്ക് നമ്മൾക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടായി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കഴുകി വെള്ളം വാർത്ത് വെച്ചിരിക്കുന്ന കോഴി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് ഒന്ന് വേവിക്കാം. ഇനി നമ്മൾക്കിത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിൽ ചേർക്കണം. മൂടി ഒന്ന് തുറന്ന് നോക്കാം. കോഴി വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് എടുത്തു വെച്ചിരുന്ന മഞ്ഞൾപ്പൊടി അതിൽ ചേർക്കുക. ഇനി നമുക്ക് ഈ വെള്ളം വറ്റുന്ന വരെ മൂടി വെച്ച് വേവിക്കാം. മൂടി തുറന്ന് നമുക്ക് വെള്ളം വറ്റിയോ നോക്കാം. നമ്മളിവിടെ വറ്റിയിട്ടുണ്ട്. വെള്ളമെല്ലാം നല്ല വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഓരോരോ സാധനങ്ങൾ ചേർക്കേണ്ടത് ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന മസാല ചേർക്കണം. സ്റ്റൗ ഒന്ന് താഴ്ത്തി വയ്ക്കാം. പിന്നെ മുറിച്ച് വെച്ചിരിക്കുന്ന സവാള, ഉരുളക്കിഴങ്ങ് മുറിച്ച് വെച്ചത്, പിന്നെ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, തക്കാളി മുറിച്ചത്,
പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർക്കുകയാണ്. ഉപ്പ് കുറച്ച് ചേർത്താൽ മതി, പിന്നെ നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയിട്ടൊന്ന് മൂടി വയ്ക്കണം. കുറച്ചുകൂടെ കറിവേപ്പില ചേർത്ത് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. നല്ല ആവി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് എല്ലാം കൂടെ വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആദ്യം നമ്മൾക്കിത് മിക്സി കഴുകിയ വെള്ളമാണ്. 2 കപ്പ് വെള്ളം, ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പച്ചവെള്ളം ഒഴിക്കരുത്. 2 കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് തിളയ്ക്കണം. അതിനുശേഷം നമ്മൾക്ക് പിടിച്ച് വെച്ചിരിക്കുന്ന ആ പിടി ഇട്ട് കൊടുക്കണം. അപ്പോൾ പാത്രം മൂടി വയ്ക്കാം. നല്ലോണം തിളയ്ക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഈ പിടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചു. അങ്ങനെ ഇത് നമ്മൾക്ക് മൂടി വെച്ച് നല്ലോണം വേവണം. അത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഒന്നും കൂടെ വെള്ളം വറ്റണം. നമുക്കിതിലേക്ക് ഒരു പട്ടയുടെ ഇല ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടെ കുറിയതിന് ശേഷം നമ്മൾക്ക് വറുത്ത് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. അത് ഒന്നുകൂടെ മൂടി വെച്ച് വേവിക്കും. നമുക്കൊന്ന് ഇളക്കി നോക്കാം. നല്ലോണം വെള്ളമെല്ലാം വറ്റി കുറുകി വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന വറുത്തിട്ട് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. വറുത്തരച്ച തേങ്ങ ഇളക്കി യോജിപ്പിച്ച ശേഷം കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരിഞ്ഞ മല്ലിയുടെ ഇല ചേർക്കാം. കുറച്ചുകൂടെ കറിവേപ്പിലയും ചേർത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾക്ക് ഉപ്പൊന്ന് നോക്കാം. കുറച്ചുകൂടെ ഉപ്പ് വേണം.
ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. തേങ്ങ ചേർത്ത് ശേഷം അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് വറവിടണം. അതൊരു ചീനച്ചട്ടി വെച്ച ചീനച്ചട്ടി ചൂടാവുന്ന സമയം കൊണ്ട് നമുക്കിത് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. നല്ലോണം വെള്ളമെല്ലാം വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഈ അരിയുടെ പിടി കുറച്ച് ആവിയിൽ വേവിച്ച എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നേരിട്ട് കുഴിയിലേക്ക് ഇടുമ്പോൾ അത് കുറച്ച് അലിഞ്ഞു പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സമയം ആവിയിൽ വേവിച്ചത്. ചീനച്ചട്ടി ഇവിടെ ചൂടായിട്ട് നമുക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കടുക് അതിലിടാം. വറ്റൽമുളക്, പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി. കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് ചെറിയ ഉള്ളി ഇവിടെ നല്ലോണം ചുവന്ന് വരുന്നുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കോഴിയിലേക്ക് ചേർത്ത് കൊടുക്കും. നമുക്കൊന്ന് മൂടി വയ്ക്കാം. വറുത്തിട്ട ഉടനെ ഒന്ന് മൂടി വയ്ക്കുന്നത് നല്ലതാണ്. നമുക്ക് കോഴികളുടെ നമ്മൾ വറവിട്ട് മൂടി വെച്ചിരുന്നല്ലോ, അതൊന്ന് തുറന്ന് നോക്കാം. നല്ല വറുത്തരച്ച കോഴിക്കറിയും പിടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. നമ്മുടെ പഴയ നാടൻ കറിയാണിത്. നമുക്ക് കോഴിക്കറി കറിവേപ്പില വെച്ചൊന്ന് അലങ്കരിച്ച് കൊടുക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ അമർത്തണം. എങ്കിൽ മാത്രമേ ഞാൻ പിന്നീടിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ് വീഡിയോസ് എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.